നിങ്ങൾക്ക് PCOD അല്ലെങ്കിൽ PCOS ഉണ്ടോ എങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 5 പോയിന്റുകളാണ് ഇതൊക്കെ. ആദ്യമായി PCOD അല്ലെങ്കിൽ PCOS ഉള്ളവർക്ക് കോമൺ ആയി കാണുന്ന സിംപ്റ്റംസ് എന്ന് പറയുന്നത് ഇറഗുലർ പീരിയഡ്സ്, എക്സസീവ് വെയിറ്റ് ഗെയിൻ, ആക്നെ അല്ലെങ്കിൽ പിംപിൾസ്, പിന്നെ ഹെയർ ഗ്രോത്ത് ഓവർ ദ ഫേസ്. രണ്ടാമത്, ഈ സിംപ്റ്റംസ് എല്ലാം ഞാൻ പറഞ്ഞെങ്കിലും എല്ലാ സിംപ്റ്റംസും എല്ലാവരിലും കാണണമെന്നില്ല. മിക്സ്ചർ ഓഫ് സിംപ്റ്റംസ് നമുക്ക് വളരെ കോമൺ ആയി നമ്മൾ കാണാറുണ്ട്. മൂന്നാമതായിട്ട്, PCOD ഉള്ളവർക്ക് ഫസ്റ്റ് ലൈൻ അല്ലെങ്കിൽ ആദ്യത്തെ ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് മെഡിസിൻസ് മാത്രമല്ല, നാച്ചുറൽ മെത്തേഡ്സും ഉണ്ട്. വെയിറ്റ് ലോസ്, എക്സസൈസ്, യോഗ, അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം ചെയ്താൽ തന്നെ നല്ല രീതിയിൽ PCOD അല്ലെങ്കിൽ PCOS എന്നൊരു കണ്ടീഷനിൽ ഇംപ്രൂവ്മെന്റ് നമ്മൾ കാണാറുണ്ട്. നാലാമതായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ PCOS എന്നുള്ളത് രണ്ട് തരം കാറ്റഗറി ആൾക്കാരാണ് നമ്മൾ കാണുന്നത്. ഒന്ന്, അമിതമായ വെയിറ്റ് ഗെയിൻ, അതായത് ഒബീസ് PCOS എന്നൊരു കാറ്റഗറി. പിന്നെ രണ്ടാമത്, ലീൻ PCOS എന്നൊരു കാറ്റഗറിയും ഉണ്ട്. ഇവ രണ്ടുപേരിലും കാണുന്ന സിംപ്റ്റംസ് വളരെ വ്യത്യാസമാണ്. അഞ്ചാമതായിട്ട്, നമ്മൾക്ക് PCOS-ന് വേണ്ടി സർജിക്കൽ ഓപ്ഷൻ അല്ലെങ്കിൽ സർജറി വേണമെന്ന് പറയുന്നത് ലാസ്റ്റ് ലൈൻ ഓഫ് മാനേജ്മെന്റ് ആയിട്ടാണ്. അതായത് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ്, നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസിനൊന്നും ഇംപ്രൂവ്മെന്റ് വരുന്നില്ല എന്ന് കാണുമ്പോൾ മാത്രമാണ് നമ്മൾ സർജിക്കൽ ഓപ്ഷൻ പറയുന്നത്.